അട്ടപ്പാടി പട്ടിമാളം കോളനിയിലെ നിറഗർഭിണിയായ ലാവണ്യയെയും കൈക്കുഞ്ഞിനെയും അടക്കം ആറുപേരെ ഫയർഫോഴ്സും പോലീസും രക്ഷാപ്രവർത്തകരും ചേർന്ന് ഭവാനി പുഴ കടത്തിയത് നെഞ്ചിടിപ്പോടെയാണ് ലോകം കണ്ടത്. പുഴയിൽ വെള്ളം കയറിയതിനെ തുടർന്ന് തുരുത്തിലെ വീടുകളിൽ അകപ്പെട്ട ഇവരെ മരത്തിൽ കയർ കെട്ടിയാണ് അധികൃതർ പുഴ കടത്തിയത്. ഒന്നര വയസ്സുള്ള തന്റെ കൈക്കുഞ്ഞിനെയും നെഞ്ചോടടക്കി മുരുകേശൻ പുഴ കടക്കുമ്പോൾ കണ്ടുനിന്നവർ ഒരു നിമിഷം ശ്വാസം അടക്കി പിടിച്ചു നിന്നുപോയി. ഫയർഫോഴ്സ് കെട്ടിയ വടത്തിൽ തൂങ്ങിക്കിടന്ന ഇവർ ഭവാനിപ്പുഴയിലെ പ്രളയജലത്തെ തോൽപ്പിച്ച് മറുകര പിടിച്ചു. എട്ടുമാസം ഗർഭിണിയായ മുരുകേശന്റെ ഭാര്യ ലാവണ്യയുടെ ഊഴമായിരുന്നു പിന്നെ. എല്ലാവരുടെയും മുഖത്ത് ആശങ്കയുണ്ടായിരുന്നെങ്കിലും ലാവണ്യ മാത്രം നിശ്ചയദാർഢ്യത്തോടെ നിന്നു. അവർക്ക് കൂട്ടായി വടം കരങ്ങളിൽ ഉറപ്പിച്ച് പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ഒപ്പം നിന്നു. കുഞ്ഞിനെ നാല് എനിക്കറിയാം, നീച്ചല്ലാർ നീന്താൻ അറിയില്ല. പിന്നെ അവർ ചോദിച്ചു, ഞാൻ കൊടുത്തില്ല, കുഞ്ഞിനെ നാനാണ് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. എനിക്ക് പേടിയൊന്നും ഇപ്പൊ പേടിയില്ല. ചെന്നൈക്കാരിയായ ലാവണ്യ ഭർത്താവ് മുരുകേശിന് അസുഖമാണെന്നറിഞ്ഞപ്പോൾ രണ്ട് ദിവസം മുൻപാണ് അട്ടപ്പാടി പട്ടിമാളത്തെ ഭർതൃഗൃഹത്തിലെത്തിയത്. ഇവരടക്കം ആറുപേരെയാണ് പുഴയ്ക്ക് കുറുകെ വടം കെട്ടി വെള്ളത്തിൽ വീഴ്ത്താതെ രക്ഷാപ്രവർത്തകർ ഇക്കരയ്ക്ക് എത്തിച്ചത്. ശ്രീജിത് ശ്രീകുമാരൻ, 24, പാലക്കാട്. ഗുഡ് മോർണിംഗ് വിത്ത് ശ്രീകണ്ഠൻ നായർ, എല്ലാ ദിവസവും രാവിലെ 6:30 മുതൽ 9:30 വരെ 24.